പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ സ്നേഹപൂർവ്വം നിങ്ങളെ വാഴ്ത്തുന്നു. ഏതാണ് ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് ആലോചിക്കുകയാണോ? നമ്മുടെ പ്രാർത്ഥനാമലയാണ്. പ്രാർത്ഥനാമലയിലെ ഈ സ്ഥലത്തിന്റെ പേര് പ്രേയർ റോക്ക്, പ്രാർത്ഥിക്കുവാനുള്ള പാറ. അനേകം ജനങ്ങൾ ഇവിടെ വന്ന് വചനം വായിച്ച് മുട്ടുകുത്തി സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രേയർ റോക്ക് ഇവിടെയാണുള്ളത്. നിങ്ങൾ പ്രാർത്ഥനാ മലയിലേക്ക് വന്നാൽ ഇതുപോലെയുള്ള പല വിധത്തിലുള്ള സ്ഥലങ്ങളുണ്ട്. പ്രേയർ വോക്ക് ഗാർഡൻ ഉണ്ട്, അതേപോലെ മെഡിറ്റേഷൻ ചെയ്യാനുള്ള ഗാർഡനും ഇവിടെയുണ്ട്. പ്രാർത്ഥിക്കുവാനുള്ള സന്ധ്യ മൈതാനമുണ്ട്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രാർത്ഥിക്കുവാനുള്ള പ്രാർത്ഥനാ മുറികളുണ്ട്. പ്രേയർ ടവറുമുണ്ട്. ഇവിടെ വന്ന് താമസിച്ച് പ്രാർത്ഥിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ശരി, ഇന്ന് ദൈവം ഞങ്ങൾക്ക് തരാൻ പോകുന്ന വാഗ്ദത്തം എന്താണെന്ന് ചോദിക്കുകയാണോ? പുറപ്പാട് 14:14 യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പൻ എന്ന് പറഞ്ഞു. ഒരാൾ യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്നു, സൈന്യവും വരുന്നു. ഫറവോന്റെ സൈന്യം, മിസ്രയീമിന്റെ സൈന്യം ഇസ്രായേലിനെ നശിപ്പിക്കുവാനായി വരുന്നു. ദൈവം പറയുന്നു, നീ യുദ്ധം ചെയ്യേണ്ട, വെറുതെയിരിക്ക, ഞാൻ യുദ്ധം ചെയ്യും എന്ന് പറയുന്നു. നിങ്ങൾ യുദ്ധം ചെയ്തോ, ഞാൻ അതിനുള്ള ശക്തി നൽകി വിജയിപ്പിക്കാം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. നിങ്ങൾ വെറുതെ ഇരുന്നാൽ മതി, ഞാൻ യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കൂ എന്ന് പറഞ്ഞാൽ മനസ്സ് വിഷമിക്കും. വിശ്വാസത്തിൽ ബലപ്പെട്ടിരുന്നാൽ അത് സംഭവിക്കും. ദൈവം പറയുന്നു, എന്റെ മകനെ, എന്റെ മകളെ, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. വീട്ടിനകത്തും ജോലി ചെയ്യുന്ന സ്ഥലത്തും ബിസിനസ് ചെയ്യുന്ന സ്ഥലത്തും നിങ്ങൾക്കെതിരായി യുദ്ധം ചെയ്യുന്ന മനുഷ്യന്മാരെ ദുഷ്ടനായ സാത്താൻ കൊണ്ടുവന്ന് നിങ്ങളെ നശിപ്പിക്കാനായി പല കാര്യങ്ങൾ ചെയ്യും. അസൂയക്കാരായ മനുഷ്യന്മാർ പുറപ്പെട്ട് നിങ്ങൾക്ക് തടസ്സമുണ്ടാക്കാനായി ശ്രമിക്കും. എന്തു ചെയ്യും, ആരുടെ അടുത്തു പോകും, ആരാണ് സഹായിക്കുക എന്നൊരു ഐഡിയയുമില്ലാതെ നിൽക്കുകയായിരിക്കും. ദൈവം പറയുന്നു, നീ എന്തിന് യുദ്ധം ചെയ്യണം? നീ വെറുതെയിരിക്കെ, നിന്നെ കൊണ്ട് സാധിക്കില്ല. അവരെയൊക്കെ നേരിടാൻ നിനക്ക് സാധിക്കില്ല, എനിക്കേ സാധിക്കൂ, നീ മിണ്ടാതിരിക്കെ എന്ന് പറയുമ്പോൾ നിങ്ങൾ യഹോവ യുദ്ധം ചെയ്യും എന്നിരിക്കുന്നതാണ് സ്ട്രോങ് ഫെയ്ത്ത്. എന്നാലേ അത് സംഭവിക്കുകയുള്ളൂ, ദൃഢതയുള്ള വിശ്വാസം. ഞങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വിരോധമായി ഒരു അധികാരി, ഞങ്ങളുടെ പക്കൽ എല്ലാം ശരിയായിരിക്കും, ഞങ്ങൾ ഗവൺമെന്റ് നിയമപ്രകാരമെല്ലാം നേരെയായിട്ടാണ് ചെയ്യാറുള്ളത്, പക്ഷെ ഒരാൾക്ക് ഞങ്ങളോട് എന്തുകൊണ്ടോ അസൂയ. അയാൾ എപ്പോഴും ഞങ്ങളുടെ പ്രസംഗങ്ങളൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ വിരട്ടി, ഭയപ്പെടുത്തി, അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പലതും ചെയ്തു. ഇതുവരെ അതുപോലൊരു ഓഫീസറെ ഞങ്ങൾ കണ്ടിട്ടേയില്ല. അയാളങ്ങനെ ചെയ്തപ്പോൾ ശുശ്രൂഷയിലുള്ളവർ ഭയപ്പെട്ട് എന്തു ചെയ്യുമെന്ന് പരിഭ്രമിച്ചിരുന്നു. ഞങ്ങൾക്ക് പരിചയമുള്ള മിനിസ്റ്റേഴ്സുണ്ട്, വലിയ ആൾക്കാരുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്ന എത്രയോ വലിയ വലിയ ആൾക്കാരൊക്കെയുണ്ട്. അവരോട് ചെന്ന് പറഞ്ഞാലോ, അവരെ ചെന്ന് കണ്ടാലോ? ദൈവം പറഞ്ഞു, നീ ഒന്നും ചെയ്യേണ്ട, യുദ്ധമൊന്നും ചെയ്യേണ്ട കാര്യമില്ല, വെറുതെ ഇരുന്നാൽ മതി, പ്രാർത്ഥിച്ച് മിണ്ടാതെ ഇരിക്കണം എന്ന് പറഞ്ഞു. ശരി, ഓക്കെ, ഞങ്ങൾ പ്രാർത്ഥിച്ച് യുദ്ധം യഹോവയുടേതാണ് എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നു. യഹോവ യുദ്ധം ചെയ്യും, കാരണം അയാൾ ഗവൺമെന്റ് ഓഫീസറാണ്, അയാളോട് എതിർത്ത് ഞങ്ങൾക്ക് പോരാടാൻ സാധിക്കില്ല. അയാൾക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാൻ സാധിക്കും, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി എന്തു വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ആ അധികാരമുള്ളതുകൊണ്ടല്ലേ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനാവില്ല, എല്ലാം കർത്താവ് നോക്കിക്കൊള്ളും. ദൈവം പറഞ്ഞു, മിണ്ടാതിരിക്കുക, അത് മാത്രം മതി, പ്രാർത്ഥിച്ച് ശാന്തരായിരിക്കൂ, ലീവ് ഇറ്റ്, ദൈവത്തെങ്കിൽ ഏൽപ്പിച്ചാൽ മതി. അങ്ങനെ ചില ആഴ്ചകൾക്കുള്ളിൽ തന്നെ അയാളുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിച്ച് അപമാനിതനായി ആ സ്ഥലം വിട്ട് പോകത്തക്ക വിധം യഹോവ ചെയ്ത് നേർമയുള്ള ഒരു ഓഫീസറെ ദൈവം കൊണ്ടുവന്നു. ദാറ്റ്സ് ഓൾ, അത്ര തന്നെ, പ്രശ്നം അവസാനിച്ചു. നമ്മൾ വെറുതെ പോരാടി പ്രശ്നമുണ്ടാക്കി വഴക്കിടാൻ പോയാൽ അത് അനാവശ്യമായ കുഴപ്പങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ദൈവം ചിലപ്പോൾ പറയുന്നത്, എന്തിനാണ് പോരാടുന്നത്, എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്, ശാന്തരായിരിക്കൂ, ഞാൻ നോക്കിക്കോളാം, യുദ്ധം ഞാൻ ചെയ്തോളാം എന്ന്. നിങ്ങൾ വെറുതെ ഇരിക്കെ, യുദ്ധം ഞാൻ ചെയ്യുമെന്ന് പറയുന്നത് വെറുതെ ഇരിക്കെ, ദൈവത്തെങ്കിൽ ഏൽപ്പിക്കെ, ദൈവമേ ഇങ്ങനെ പറയുന്നു, അങ്ങ് നോക്കണമേ, അങ്ങേക്കെല്ലാം അറിയാമല്ലോ, ഞാൻ പോയി യുദ്ധം ചെയ്ത് എന്റെ സമാധാനം ഇല്ലാതാക്കി, എന്റെ സാക്ഷ്യത്തെ നശിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല, അങ്ങ് നോക്കണമേ. കർത്താവല്ലേ പറയുന്നത്, നീ വെറുതെ ഇരിക്കെ, ഞാൻ നോക്കിക്കൊള്ളാമെന്ന്, പിന്നെന്തിനാണ് സംസാരിക്കുന്നത്, ശാന്തരായിരിക്കൂ, എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ശാന്തരായിരുന്നാൽ ദൈവം യുദ്ധം ചെയ്യും.
അങ്ങനെ ചെയ്യുമോ? എന്തിനാണ് ധൃതിപ്പെട്ട് ഞാൻ അവരെ നോക്കട്ടെ ഇവരെ നോക്കട്ടെ ഇത് ചെയ്യണം അത് ചെയ്യണം രണ്ടിലൊന്ന് കാണിച്ചു തരാം? എന്താണ് എന്നെക്കുറിച്ച് ഞങ്ങളെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ആ ധീരതയും വേഗതയും വേണ്ട, ശാന്തരായിരിക്കൂ, സമാധാനമായിരിക്കൂ, എല്ലാം കർത്താവെങ്കിൽ ഏൽപ്പിക്കൂ, കർത്താവ് നിങ്ങൾക്ക് ജയം തരും. സമർപ്പിക്കുമോ? പിതാവേ, അങ്ങ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമാണ്, വെറുതെ ഇരിക്കാൻ പറഞ്ഞില്ലേ ഞാൻ വെറുതെ ഇരിക്കുന്നു, അങ്ങ് നോക്കേണമേ. എന്ത് ചെയ്യണമെന്ന് അങ്ങേക്കറിയാം, അങ്ങ് എനിക്ക് ജയം നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.